ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE. ചേച്ചി, നമ്മളെ ചാനൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലട്ടോ. ഞാൻ പറഞ്ഞതിൽ നീ ജോയിൻ ചെയ്തോ? ചിട്ടിയല്ലേ, സമയാവട്ടെ. ഇത് തന്നെ സമയം. ഇതേ KSFE സുവർണ ജൂബിലി ചിട്ടിയ. 50 പവൻ സ്വർണമാണ് ബമ്പർ സമ്മാനം. പിന്നെ റോയൽ എൻഫീൽഡ് ബുള്ളറ്റ്, ഹോണ്ട ആക്ടിവ, സ്മാർട്ട് ഫോൺസ്, അങ്ങനെ പലതും ഉണ്ട്. KSFE സുവർണ ജൂബിലി ചിട്ടികൾ ഈ സമയമൊക്കെ അങ്ങ് മാറും. പിന്നെ കാര്യങ്ങളുള്ളതാണ്. നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 9, ചൊവ്വാഴ്ച. വാളയാറിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പെൺകുട്ടികളുടെ അമ്മ നീതിയാത്ര നടത്തുന്നു. കാസർഗോഡ് മുതൽ പാറശാല വരെയാണ് യാത്ര. എല്ലാ നിയോജകമണ്ഡലങ്ങളിലും പോവുകയും തങ്ങൾക്കുണ്ടായ നീതി നിഷേധത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുമെന്നാണ് പെൺകുട്ടികളുടെ അമ്മ പറയുന്നത്. വാളയാർ കേസ് അട്ടിമറിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും മരിച്ച തന്റെ മക്കൾക്ക് നീതി ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പെൺകുട്ടികളുടെ അമ്മയുടെ നീതിയാത്ര. തിരഞ്ഞെടുപ്പ് കമ്മീഷനും റിസർവ് ബാങ്കുമടക്കം ഭരണഘടനാ സ്ഥാപനങ്ങളെയെല്ലാം BJP വരുതിയിലാക്കിയിട്ടുണ്ടെന്നും ഇനി ജുഡീഷ്യറിയെ ബാക്കിയുള്ളൂ എന്നും CPM സംസ്ഥാന സെക്രട്ടറി A.V.ജയരാഘവൻ. CPM മുഖപത്രത്തിൽ എഴുതിയ അന്വേഷണ ഏജൻസികൾ BJPയുടെ ക്വട്ടേഷൻ സംഘമോ എന്ന ലേഖനത്തിലാണ് വിജയരാഘവന്റെ ആരോപണം. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതിനെ UAPA നിയമപ്രകാരം ഭീകരപ്രവർത്തനത്തിന് രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ സുപ്രീംകോടതി നോട്ടീസ് അയച്ചു. കേന്ദ്ര സർക്കാരിനും NIA സുപ്രീംകോടതി നോട്ടീസ് അയച്ചത്. രാജസ്ഥാൻ സ്വദേശികൾ നൽകിയ ഹർജിയിലാണ് സുപ്രീംകോടതി നോട്ടീസ് അയച്ചത്. സ്വർണ്ണക്കടത്ത് കേസിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞ ദുരൂഹ മരണം സംബന്ധിച്ചുള്ള വാദങ്ങൾ RSSഉം CPMഉം തമ്മിലുള്ള രഹസ്യബന്ധം വെളിപ്പെടുത്തുന്നതാണെന്നും KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രനും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും സംയുക്തമായി നടത്തിയ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. സ്വർണ്ണക്കടത്ത് കേസിൽ ദുരൂഹമരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തുറന്നു പറയാനുള്ള തന്റേടമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കാണിക്കേണ്ടതെന്നും BJPയും CPMഉം തമ്മിലുള്ള രഹസ്യബന്ധത്തിന്റെ പേരിൽ അത് ഒളിച്ചുവെക്കുന്നത് കേരളത്തിലെ ജനങ്ങളെ വഞ്ചിക്കുന്നതാണെന്നും നേതാക്കൾ പറഞ്ഞു. പിണറായിക്ക് വാടിക്കൽ രാമകൃഷ്ണന്റെ പേര് ഓർമ്മയുണ്ടോയെന്നും ചോര പുരണ്ട ആ കൈകൾ അമിത്ഷായ്ക്ക് നേരെ ചൂണ്ടേണ്ടെന്നും വിദേശകാര്യ സഹമന്ത്രി V.മുരളീധരൻ. അമിത്ഷായുടെ ശംഖുമുഖം ചോദ്യങ്ങൾക്ക് പിണറായി വിജയൻ നൽകുന്നത് ഉത്തരമല്ല, നിലവിളിയാണെന്നും കള്ളക്കടത്തുകാരിയുമായി കറങ്ങി നടക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്തതെന്തെന്നും മുരളീധരൻ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു കൊലക്കേസിലെ പ്രതിയാണെന്നും ഇത്തരത്തിൽ ക്രിമിനൽ പശ്ചാത്തലം ഉള്ളയാളാണോ അമിത്ഷായ്ക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നതെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ K.സുരേന്ദ്രൻ. CBI കേസെടുത്തപ്പോൾ കേരളത്തിലെ നേതാക്കളെപ്പോലെ അമിത്ഷാ നെഞ്ചുവേദന അഭിനയിച്ചില്ലെന്നും K.സുരേന്ദ്രൻ പരിഹസിച്ചു. മുഖ്യമന്ത്രിക്കെതിരായ സ്വപ്നയുടെ രഹസ്യമൊഴി പുറത്തുവിട്ട കസ്റ്റംസ് കമ്മീഷണർ സുമിത് കുമാറിനെതിരെ കോടതിയലക്ഷ്യ നടപടിക്ക് CPM നീക്കം. സുമിത് കുമാറിനെതിരെ കോടതിയലക്ഷ്യ നടപടി ആവശ്യപ്പെട്ട് CPM നേതാവ് KJ ജേക്കബ് അഡ്വക്കേറ്റ് ജനറലിനെ സമീപിച്ചു. വിഷയത്തിൽ സുമിത് കുമാർ അടക്കമുള്ള എതിർകക്ഷികൾക്ക് അഡ്വക്കേറ്റ് ജനറൽ നോട്ടീസ് അയച്ചു. കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് പുതിയ ബാർ ലൈസൻസ് അനുവദിക്കുന്നതിന്റെയും ബാറുകൾക്ക് സമീപമുള്ള മദ്യവിൽപ്പന ശാലകൾ പൂട്ടുന്നതിന്റെയും മറവിൽ 100 കോടി രൂപയുടെ അഴിമതി ആരോപിക്കുന്ന കേസിൽ മുൻ എക്സൈസ് മന്ത്രി K.ബാബുവിനെ വിജിലൻസിന്റെ ക്ലീൻചിറ്റ്. ആരോപണം തെളിയിക്കുന്ന തെളിവുകളില്ലാത്തതിനാൽ കേസിൽ തുടർ നടപടി സ്വീകരിക്കുന്നത് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് വിജിലൻസ് കോടതിയിൽ അന്തിമ റിപ്പോർട്ട് നൽകി. കേരളത്തിലെ UDF സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഡൽഹിയിൽ പുരോഗമിക്കുന്നു. K.ബാബുവിനും KC ജോസഫിനും വേണ്ടി ഉമ്മൻചാണ്ടി ശക്തമായി രംഗത്തുവന്നു എന്ന് റിപ്പോർട്ടുകൾ. ഇരുവരെയും മത്സരിപ്പിക്കണമെന്നും ഒഴിവാക്കാൻ പാടില്ലെന്നുമുള്ള കർശന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. കോന്നിയിൽ റോബിൻ പീറ്ററെ മത്സരിപ്പിക്കണമെന്ന് അടൂർ പ്രകാശും ആവശ്യപ്പെട്ടു. ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് പട്ടാമ്പിയിലേക്ക് മാറിയേക്കുമെന്നും സൂചനകൾ. പാലക്കാട്ടെ സാധ്യതാ പട്ടികയിൽ AV ഗോപിനാഥിന്റെ പേരുമുണ്ട്. കളമശ്ശേരി CPMൽ വീണ്ടും പോസ്റ്റർ പ്രതിഷേധം. പുതിയ പോസ്റ്ററുകളാണ് P.രാജീവിനെതിരെ ഇന്ന് പുലർച്ചെ കളമശ്ശേരി മുനിസിപ്പൽ ഓഫീസിന് സമീപത്ത് പ്രത്യക്ഷപ്പെട്ടത്. പോസ്റ്റർ പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ CPMഓ CPM അനുഭാവികളോ അല്ല എന്ന നിലപാടാണ് CPM നേതൃത്വത്തിനുള്ളത്. സക്കീർ ഹുസൈനുമായുള്ള P.രാജീവിന്റെ ബന്ധം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പോസ്റ്ററുകൾ. അഴിമതിവീരനായ സക്കീറിന്റെ ഗോഡ്ഫാദർ P.രാജീവിനെ കളമശ്ശേരിയിൽ വേണ്ടെന്നാണ് പോസ്റ്ററിൽ പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കേരള കോൺഗ്രസ് Mന്റെ സ്ഥാനാർത്ഥി പട്ടിക അന്തിമമായി. പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി പാലാ സീറ്റിൽ മത്സരിക്കും. UDF വിട്ടുവന്ന കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിന് 13 സീറ്റുകളാണ് LDF നൽകിയിട്ടുള്ളത്.
കുറ്റ്യാടി മണ്ഡലം കേരള കോൺഗ്രസ് എം വിഭാഗത്തിന് വിട്ടു നൽകിയെന്ന പേര് പറഞ്ഞ് തന്റെ പേരും ഫോട്ടോയും വെച്ച് പ്രവർത്തകർ നടത്തുന്ന പ്രതിഷേധത്തിൽ നിന്നും വിട്ടുനിൽക്കണമെന്നാവശ്യപ്പെട്ട് കെ പി കുഞ്ഞമ്മദക്കുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. പൊന്നാനിയിൽ തന്റെ പേരിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി പ്രതിഷേധം നടത്തുന്നവർ തന്റെ പേരും ചിത്രങ്ങളും ഉപയോഗിച്ച് പാർട്ടിക്കെതിരെ വിമർശനം ഉയർത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അതെല്ലാം പാർട്ടി വിരുദ്ധമാണെന്നും പാർട്ടി തീരുമാനങ്ങൾക്കപ്പുറം തനിക്കൊന്നുമില്ലെന്നും മുൻ ഏരിയ സെക്രട്ടറിയും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ ടി എ സിദ്ദിഖ്. സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി തർക്കങ്ങളുണ്ടായ പൊന്നാനിയിലെ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ സി പി എം ശ്രമം. പി നന്ദകുമാറിനെ തവനൂരിലേക്ക് മാറ്റി കെ ടി ജലീലിനെ പൊന്നാനിയിൽ മത്സരിപ്പിക്കാനുള്ള ആലോചനയാണ് നടക്കുന്നത്. പി നന്ദകുമാറിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിലാണ് തീരുമാനം. സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി സി പി എമ്മിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും അത് സ്വാഭാവികമാണെന്നും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എം വി ഗോവിന്ദൻ. എത്ര വലിയ പ്രതിഷേധമായാലും പാർട്ടി തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനത്തെ അടിസ്ഥാനമാക്കി മുന്നോട്ടു പോകുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രതിഷേധ പ്രകടനങ്ങളിൽ പങ്കെടുത്തവർ പാർട്ടി അനുഭാവികളും പ്രവർത്തകരും തന്നെയാണെന്നും എന്നാൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്നും എളമരം കരീം എം പി. എൽ ഡി എഫ് എന്ന മുന്നണിക്കായാണ് പ്രവർത്തിക്കേണ്ടതെന്നും അക്കാര്യങ്ങളെല്ലാം പ്രവർത്തകരെ ബോധ്യപ്പെടുത്തി മുന്നോട്ടു പോകുമെന്നും എളമരം കരീം പറഞ്ഞു. ഈ രാക്ഷസ കൊതുകുകൾ ഇത് എപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം. അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയം അനുസരിച്ച് അറ്റാക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല. ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് വ്യക്തമാക്കി കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താനൊരു സ്ഥാനാർത്ഥിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല എന്നിവർക്കൊപ്പം ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കുന്നില്ലെന്ന നിലപാട് വ്യക്തമാക്കിയതോടുകൂടി താൻ കെ പി സി സി പ്രസിഡന്റാകുമെന്ന ചർച്ചയ്ക്ക് പ്രസക്തിയില്ലെന്നും കെ സുധാകരൻ എം പി. മുല്ലപ്പള്ളിയുടെ തീരുമാനത്തെ താനടക്കം എല്ലാവരും അംഗീകരിക്കുന്നുവെന്നും സുധാകരൻ പറഞ്ഞു. സംസ്ഥാനത്തെ സിനിമാ തിയേറ്ററുകളിൽ സെക്കൻഡ് ഷോ നടത്താൻ സർക്കാർ അനുമതിയായി. ഉച്ചയ്ക്ക് 12 മുതൽ രാത്രി 12 വരെ പ്രദർശനം നടത്താമെന്നാണ് പുതിയ ഉത്തരവിൽ പറയുന്നത്. നേരത്തെ രാവിലെ 9 മുതൽ രാത്രി 9 വരെയായിരുന്നു അനുമതിയുണ്ടായിരുന്നത്. കോവിഡ് മാനദണ്ഡങ്ങൾ പൂർണ്ണമായി പാലിക്കണമെന്ന വ്യവസ്ഥയോടെയാണ് സെക്കൻഡ് ഷോയ്ക്ക് അനുമതി നൽകിയത്. അഹാന കൃഷ്ണയെ പൃഥ്വിരാജ് നായകനായ ഭ്രമത്തിൽ നിന്ന് ഒഴിവാക്കിയത് തന്റെ ബി ജെ പി ബന്ധം കാരണമാണെന്ന നടൻ കൃഷ്ണകുമാറിന്റെ ആരോപണം വാസ്തവമല്ലെന്ന് നിർമ്മാണ കമ്പനിയായ ഓപ്പൺ ബുക്ക്. അഹാനയെ മാറ്റിയത് ആ കഥാപാത്രത്തിന് അനുയോജ്യമല്ലാത്തതിനാലാണെന്നും രാഷ്ട്രീയമില്ലെന്നും നിർമ്മാതാക്കൾ വ്യക്തമാക്കി. പുതിയ വാഹനങ്ങളുടെ രജിസ്ട്രേഷനും ഡ്രൈവിംഗ് ലൈസൻസിനും ആധാർ നിർബന്ധിത തിരിച്ചറിയൽ രേഖയാക്കി കേന്ദ്ര സർക്കാർ വിജ്ഞാപനമിറക്കി. പുതിയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പരിശോധന ഒഴിവാക്കുമെന്നതാണ് പ്രധാന നേട്ടം. ഷോറൂമിൽ നിന്ന് വാഹനം പുറത്തിറങ്ങുമ്പോൾ തന്നെ സ്ഥിരം രജിസ്ട്രേഷൻ നമ്പർ ലഭിക്കും. കോവിഡ് കേസുകൾ നിയന്ത്രണാതീതമായി വർദ്ധിക്കുന്നതിനാൽ മഹാരാഷ്ട്രയിലെ ജില്ലകളായ താനെയിലും നാസിക്കിലും സർക്കാർ ശക്തമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. നാസിക്കിൽ ആഴ്ചയിൽ ഒരു ദിവസം കർശനമായ ലോക്ഡൌൺ ഏർപ്പെടുത്തി. താനെയിൽ ഹോട്ട്സ്പോട്ടുകളിൽ സമ്പൂർണ്ണ ലോക്ഡൌണാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാസിക് ജില്ലയിൽ മാത്രം കോവിഡ് കേസുകൾ 1.5 ലക്ഷം പിന്നിട്ട സാഹചര്യത്തിലാണ് വീണ്ടും കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇ പി എഫിൽ പൊതുജനങ്ങൾക്കും നിക്ഷേപിക്കാനുള്ള അവസരം വരുന്നു. എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷന് കീഴിൽ പ്രത്യേക ഫണ്ടായി നിക്ഷേപം നിലനിർത്തിയായിരിക്കും പദ്ധതി നടപ്പാക്കുക. നിലവിൽ രാജ്യത്ത് സർക്കാർ ഗ്യാരണ്ടി നൽകുന്ന പദ്ധതികളിൽ ഏറ്റവും കൂടുതൽ ആദായം പി എഫിലെ നിക്ഷേപത്തിനുണ്ട്. 2 വർഷമായി 8.5% പലിശ നിരക്ക്. സീറ്റുകൾ സംബന്ധിച്ചുള്ള തർക്കത്തെ തുടർന്ന് തമിഴ്നാട്ടിൽ നടൻ വിജയകാന്തിന്റെ ഡി എം ഡി കെ എൻ ഡി എ സഖ്യം വിട്ടു. ആവശ്യപ്പെട്ട സീറ്റ് ലഭിക്കാത്തത് കാരണമാണ് തീരുമാനമെന്ന് വിജയകാന്ത് അറിയിച്ചു. പശ്ചിമബംഗാളിൽ വൻ തീപിടുത്തം, 7 പേർ മരിച്ചു. സെൻട്രൽ കൊൽക്കത്തയിലെ സ്ട്രാൻഡ് റോഡിലെ ഒരു ഓഫീസ് കെട്ടിടത്തിൽ തിങ്കളാഴ്ച വൈകിട്ടാണ് സംഭവം. 4 അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരും ഒരു പോലീസുകാരനും ഒരു റെയിൽവേ ഓഫീസറും ഒരു സുരക്ഷാ ജീവനക്കാരനുമാണ് മരിച്ചതെന്ന് അധികൃതരെ ഉദ്ധരിച്ച് എൻ ഡി ടി വി റിപ്പോർട്ട് ചെയ്തു. ഒഡീഷയിൽ കാട്ടുതീ പടരുന്നു. സിമലിപാൽ കടുവ സംരക്ഷണ കേന്ദ്രത്തിൽ ദിവസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച തീ തുടരുന്നതിനിടെ സമീപ പ്രദേശമായ കുൽദിഹ വന്യമൃഗ സംരക്ഷണ കേന്ദ്രത്തിലും ബൌദ്ധ് വനമേഖലയിലും കാട്ടുതീ പടരുന്നു.
സംസ്ഥാനത്ത് 359 സ്ഥലങ്ങളിൽ തീപിടുത്തം തുടരുന്നതായി ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യ വ്യക്തമാക്കി. അഗ്നിരക്ഷാസേനയും വനംവകുപ്പ് ജീവനക്കാരും കാട്ടുതീ നിയന്ത്രിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടരുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദക രാജ്യമായ സൌദി അറേബ്യയിലെ എണ്ണപ്പാടത്തിൽ ഡ്രോൺ ആക്രമണം ഉണ്ടായതിനെ തുടർന്ന് ആഗോള വിപണിയിൽ അസംസ്കൃത എണ്ണവില കുതിച്ചുയർന്നു. ഒറ്റ ദിവസം കൊണ്ട് 2.11% വർദ്ധിച്ച് ബാരലിന് 70.82 ഡോളറായി. 2019 മെയ് മാസത്തിനു ശേഷമുള്ള ഏറ്റവും ഉയർന്ന വിലയാണ് ഇത്. ആക്രമണം കാരണം എണ്ണപ്പാടത്തിന് കേടുപാടുകളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും സുരക്ഷാ ഭീഷണിയാണ് വില ഉയരാൻ ഇടയാക്കിയത്. പൂർണ്ണമായി കോവിഡ് പ്രതിരോധ കുത്തിവയ്പ് എടുത്തവർക്ക് മാസ്ക് ഇല്ലാതെ വീടുകളിലും മറ്റും ചെറുസംഘങ്ങളായി ഒത്തുകൂടാമെന്ന് അമേരിക്കൻ ഭരണകൂടം. എന്നാൽ അത്യാവശ്യങ്ങൾക്കല്ലാതെ യാത്രകൾ ഒഴിവാക്കുന്നതും പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കുന്നതും തുടരണമെന്നും അമേരിക്കൻ സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് പ്രവീജ വിനീത്. ദ ഡെയിലി ന്യൂസ് ഡോട്ട് ഇൻ. വാർത്തകൾ ഇരൽ തുമ്പിൽ.